Hello guys, good morning. It's me Rajitha Balu and welcome back to my YouTube channel തട്ടും തവിയും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അങ്ങനെ മറ്റൊരു ദിവസം കൂടെ പിറവിയെടുത്തിരിക്കുകയാണ് കേട്ടോ. പതിവ് പോലെ സർവേശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും ഇന്നത്തെ ഈ ഒരു ദിവസത്തിലേക്ക് കടക്കാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം നല്ല ദിവസമായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം നല്ല തെളിഞ്ഞ ആകാശവും പ്രഭാതവും നല്ലതുണ്ട്. മൊത്തത്തിൽ ആകെ എനിക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും ഒക്കെ വളരെ എനർജിയുള്ള പോലെ, സകല ചരാചരങ്ങൾക്കും എനർജിയുള്ള പോലെ, പ്രകൃതിയും മനോഹരിയായിട്ട് വളരെ സന്തോഷവതിയായിട്ട് നിൽക്കണ പോലെ തോന്നിയിട്ടാ. അത് അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ അല്ലേ? ചില ദിവസങ്ങളിൽ ചില സമയങ്ങളൊക്കെ എപ്പോഴും ഒരുപോലെ ഒന്നും ആയിട്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോഴേ ഇന്ന് എല്ലാവരും എന്തായാലും ഒരു ഹാപ്പി മൂഡാണെന്നുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലും അവരുടേതായ ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവരവർക്ക് സന്തോഷിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ കിട്ടണമല്ലോ സന്തോഷം, നമ്മളെ തേടി വരില്ല എന്നാണ് കാരണവന്മാർ പറയുക. സന്തോഷങ്ങളെ തേടി നമ്മൾ പോണത്രേ. അപ്പോൾ അതുപോലെ എവിടെയാണോ സന്തോഷം ഇരിക്കുന്നത് ഞാനും അത് തേടിയുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോലെ ഞാനും ബിസിയാണ്. ഞാൻ വീഡിയോസ് എടുത്തു വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കലാട്ടോ പതിവ്. അപ്പം എൻ്റെ ഈ ഒരു വോയിസ് ഓവറിലൂടെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. നമ്മുടെ പക്ഷികളുടെ ചെറിയ പ്രാണികളുടെ ഒക്കെ ശബ്ദങ്ങൾ നിങ്ങളും കേൾക്കുന്നുണ്ടാവാം കേട്ടോ. നിങ്ങൾക്കും തോന്നുന്നില്ലേ അവരുടെ ശബ്ദത്തിലൊക്കെ ഇന്നൊരു പ്രത്യേക എനർജി ഉണ്ടെന്ന്? മോൻ പോകുന്നത് വരെ ഉള്ളൂ കേട്ടോ രാവിലത്തെ തിക്കും തിരക്കും ബഹളം. കാരണം അവനൊന്ന് നമ്മൾ നന്നായിട്ട് വിടണമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനും ബാലും ചായ കുടിക്കാനായിട്ടിരിക്കും. ഇന്നേ നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള പപ്പായ വെച്ചുകൊണ്ട് സാമ്പാറാണ് വെച്ചത്. പിന്നെ ഇന്നലെ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മില്ലറ്റ്സ് വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിയും അതുപോലെ തന്നെ പപ്പായ സാമ്പാറും പിന്നെ ചട്നിയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു പ്രഭാതത്തിൻ്റെ മൂഡ് ഞങ്ങൾക്കും നല്ല ഒരു പോസിറ്റിവിറ്റി തന്നിട്ടുണ്ട്. ഞങ്ങളും നല്ല ആ ഒരു മൂഡിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് ഇന്ന് അധികം സമയം റെസ്റ്റിൻ്റെ പേരിൽ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം പിന്നെ ഇതിൻ്റെ പിന്നാലെ നമ്മൾ ഗാർഡനിങ്ങിനായിട്ട് ഇറങ്ങി. നമ്മുടെ ഗാർഡൻ്റെ ഒരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. കുഞ്ഞൊരു ഗാർഡനാണ് കേട്ടോ, എടുത്ത് പറയാൻ മാത്രം ഒന്നുമില്ല. അപ്പോഴേക്കും 8:45 ആവണുള്ളൂ കേട്ടോ. ആ സമയമായപ്പോഴേക്കും നോക്കിയേ സൂര്യപ്രകാശം നല്ല രസമില്ലേ? ആ ഒരു എന്താ പറയുക വെള്ളി പ്രകാശം നമ്മുടെ സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ നമ്മുടെ അകത്തേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കും മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട്. അപ്പോൾ വേഗം ഗാർഡനിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ആ സോഫയൊക്കെ ഇരിക്കണ ഭാഗം വൃത്തിയാക്കാമെന്ന പോലെ പറഞ്ഞില്ല കേട്ടോ. ഇത് പുതിയ ഒരു റോസാണ് കേട്ടോ, എൻ്റെ നാടൻ റോസാണ്. അത് മുളപ്പിക്കാനായിട്ട് വെച്ചിട്ടേ ഉള്ളൂ, അതുമോ വരെ പൂവിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഗാർഡനിങ്ങിൽ ഇതുപോലെ നമ്മുടെ പഴയ റോസാപ്പൂക്കളെയൊക്കെ കട്ട് ചെയ്ത് കളയാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ദിവസം കൈ നിറയെ എടുക്കാനുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സോഫ ഒക്കെ മാറ്റിയിട്ട് അവിടെ നന്നായിട്ട് പൊടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഈ പല്ലികളൊന്ന് ഈ മണ്ടയിൽ, അതായത് ഇവിടെ വന്നിട്ടാണ് അവരൊക്കെ ഒളിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ ഇന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞൊരു വീടായതുകൊണ്ട് അധികം നമുക്ക് ഭാരിച്ച ജോലിയൊന്നും ഇല്ല കേട്ടോ, വൃത്തിയാക്കാനൊക്കെ ഈസിയാണ്. ചില വീഡിയോകളിലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, എനിക്ക് വയ്യ അതുകൊണ്ട് തന്നെ ബാലു ഹെൽപ്പ് ചെയ്യണോ, മക്കൾ ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം. എന്ന് വെച്ചിട്ടേ ഞാൻ ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരാളല്ല കേട്ടോ. എനിക്ക് സ്പൈനൽ കോഡിന് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടൊക്കെ ഞാൻ എന്താ പറയുക ഒരവസരത്തിൽ ബെഡ് റിഡൻ ആയിരുന്നു. പക്ഷേ പിന്നീട് ആ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാം, ഇതുപോലെയൊക്കെ ചെയ്യാം. പക്ഷേ ഭാരമുള്ളതോ കുനിഞ്ഞെടുക്കാനോ കൊത്തിക്കളയ്ക്കാനോ ഇടിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് എപ്പോഴും മറ്റൊരാളുടെ സഹായം വേണം. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കട്ടിൽ നീക്കിയിടുക, സോഫ നീക്കിയിട്ടിട്ടുള്ള ക്ലീനിങ്ങിനൊക്കെ മക്കളോ ബാലും ഒക്കെ തന്നെ വേണം. ഒട്ടും ഇവരൊന്നും ഇല്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ ആരെങ്കിലും വിളിച്ച് അത് ചെയ്യിക്കാറുള്ളൂ കേട്ടോ. ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കേണ്ടി വരുന്നേക്കാളും കൂടുതൽ എനിക്ക് എൻ്റെ സിസ്റ്റേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അവരാരെങ്കിലും അത് മാറി വന്നിട്ട് അങ്ങനെയുള്ള ഡീപ്പായിട്ടുള്ള ഇതുപോലെയുള്ള ക്ലീനിങ്ങിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പിന്നെ ബാലു വന്നല്ലോ, ബാലു
അടുത്ത നവംബർ 2 വന്നിട്ട് ഒരു വർഷം തികയാണ്. പിന്നെ മാത്രമല്ല നമുക്ക് ഒരുപാട് കടമകളുണ്ട് അല്ലേ, ഗൃഹനാഥ എന്ന നിലയ്ക്ക്. അപ്പോൾ ബാലും മക്കളും സ്ഥലത്തില്ലാതെ വന്നപ്പോൾ ഒരു 2-2.5 വർഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇവരൊക്കെ പുറത്തായിരുന്നു. ആ സമയങ്ങളിലും നമുക്ക് ഗൃഹനാഥ എന്ന നിലയ്ക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ പോവേണ്ടേ നമ്മൾ. അതുപോലെ തന്നെ എല്ലായിടത്തേക്കും ഇപ്പോൾ ഒരു മരിച്ചെറിപ്പ് വരെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സദ്യ വരെയോ അവിടെയൊക്കെ നമ്മുടെ വീടിനെ പ്രതിനിധീകരിച്ച് ഞാൻ തന്നെ പോവണ്ടേ. എത്ര വയ്യാത്ത അവസ്ഥയിലും നമ്മൾ പോകേണ്ട ഇടത്തേക്കൊക്കെ പോകേണ്ട അവസ്ഥകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡ് റിഡൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാനും സന്തോഷങ്ങൾ തേടി പോകാറുണ്ട്. അതുപോലെ തന്നെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും ശ്രമിക്കാറുണ്ട്. കുറച്ചൊക്കെ ഞാൻ പ്രൈവറ്റായിട്ട് ജോലിക്ക് പോയിരുന്നു. പിന്നെ ഒരു ഗവൺമെൻറ് ഫാമിലി എനിക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയും ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോൺട്രാക്ട് ബേസിലും ജോലി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവിടുത്തെ ജോലിക്കാരൊക്കെ ആയിട്ട് നല്ല കണക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 10ാം ക്ലാസ്, ഡിഗ്രി ഒക്കെ നിലയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിൽ സജീവമാണ്. അതിൻ്റെ പ്രോഗ്രാംസൊക്കെ ഓർഗനൈസ് ചെയ്യാനും ഒക്കെ നിൽക്കാറുണ്ട്. അതൊക്കെ ഞാൻ സ്വയം എൻ്റെ സന്തോഷങ്ങളെ കണ്ടെത്തുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ അമ്മ നന്നായിട്ട് പറമ്പിൽ ഇത്ര വയസ്സായാലും കൊത്തിക്കളക്കൊക്കെ ചെയ്യും. ബാലും കൊത്തിക്കളിച്ച് തരും. അതിൽ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. അതായത് അതിൻ്റെ ഒരു ബേസ് ആരെങ്കിലും ഉണ്ടാക്കി തരാണെങ്കിൽ പിന്നെ അത് ശുശ്രൂഷിക്കാനൊക്കെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ബാലു ഒരു സൈഡ് ചെയ്യുമ്പോഴേക്കും ഞാൻ എന്നെ കൊണ്ടാവണ പോലെ ഹെവി അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാനും അപ്പുറത്തെ സൈഡിൽ ചെയ്യാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും സന്തോഷം കണ്ടെത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ രീതിയിൽ കാറ്ററിംഗ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. ബിരിയാണി, കുഴിയപ്പം അല്ലെങ്കിൽ ഉണ്ണിയപ്പം, വെള്ളയപ്പം, കുറുമ, ചിക്കൻ കറി, ഇതാണ് ഞാൻ നന്നായിട്ട് ചെയ്യാറുള്ളത്. നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ളത് ഇതിലാണ് കേട്ടോ. പിന്നെ സദ്യ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വലിയ ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷണൽ രീതിയിലൊന്നല്ല കേട്ടോ. നമ്മുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർ നമ്മൾ ചെയ്യണ ഒരു ടേസ്റ്റ് കണ്ടിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും 100 പേർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെയും നമുക്ക് ചില കാര്യങ്ങൾ ഫ്ലോപ്പായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് ഒരു കല്യാണ വീട്ടിലേക്ക് ഞാൻ കൊടുത്ത ഉണ്ണിയപ്പം എനിക്ക് മോശം റിവ്യൂ ആണ് അവിടെ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാവാൻ പോണ നഷ്ടം എന്ന് പറയുന്നത് പിന്നെ അവരുടെ സൈഡിൽ നിന്നുള്ള ആ ഒരു ഓർഡർ നമുക്ക് കിട്ടില്ല എന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഈ ഫീൽഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു കാറ്ററിംഗ് ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്. അവർ 10,000-3000 പേർക്ക് അറ്റട്ടായും സദ്യ നടത്തുന്നതാണ്. ആ ചേട്ടൻ്റെ ഒരു പാചകം വളരെ ഫ്ലോപ്പായിട്ട് 10,000 പേർക്കുള്ള സദ്യയിൽ നല്ല കരിമീനോ നല്ല വിലപ്പിടിപ്പുള്ള എന്തൊരു മീനിൻ്റെ ഫ്രൈ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും മീൻ കറിയും ഫ്ലോപ്പായിട്ട് ചീഞ്ഞത്, അത് വളരെ മോശമായിട്ട് സംഭവിച്ചു. അത് ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നു നമുക്കും കുറച്ച് ഗുരുത്വം എന്ന് ഞങ്ങളിവിടെ പറയും, ആ ഒരു ഗുരുത്വമില്ലായ്മയോ എന്തെങ്കിലും നമുക്കും ചെറുതായിട്ടൊരു എന്താ പറയുക കണ്ണീറോ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് സംഭവിക്കും. എന്ന പോലെ ആ കുട്ടി ഇപ്പോൾ എനിക്ക് ഒരു കുട്ടി ഈ ഓർഡർ തന്നാണ് ഉണ്ണിയപ്പത്തിൻ്റെ. അപ്പോൾ ആ കുട്ടിക്ക് അത് വളരെ വിഷമമായിട്ട് എനിക്കറിയാവുന്ന മറ്റൊരാളോട് അത് മോശമായിട്ട് അഭിപ്രായം പറഞ്ഞു. പക്ഷേ എൻ്റെ മോൻ പറഞ്ഞത് എന്താണെന്നറിയോ, അതൊന്നും കേട്ടിട്ട് അമ്മ ഡസ് പഠിക്കരുത്, ഇത് ഈ ഫീൽഡിൽ അതൊക്കെ നമ്മൾ സഹിക്കണം എന്നാണ് പറഞ്ഞത്. അത് സത്യമാണ് കേട്ടോ. നമുക്ക് പക്വത ഇല്ലാത്ത പ്രായത്തിലൊക്കെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഡസ് പഠിച്ചിട്ട് പിന്നെ നമ്മുടെ കുറേ ദിവസം അങ്ങനെ കളയും. ഇപ്പോഴൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കാരണം 50 വയസ്സ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അമ്മയാണ്, വലിയ കുട്ടികളുടെ അമ്മയാണ്, ഭാര്യയാണ്, നമ്മൾ ഈ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് ഡസ് പഠിക്കാറില്ല. അവരോട് ദേഷ്യം തോന്നാറില്ല കേട്ടോ. അവരുടെ റൈറ്റ്സ് ആണ് കാശ് കൊടുത്ത് വാങ്ങിയ സാധനം നല്ലതാവണം എന്നുള്ളത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷമമില്ല. നമുക്കൊരു നഷ്ടം ഉണ്ടാവുക പറയുന്നത് ഇനി അവരുടെ സൈഡിൽ നിന്നുള്ളത് നമുക്ക് ഓർഡർ കിട്ടില്ല, അത്രയല്ലേ ഉള്ളൂ. അത് സാരില്ല. ഇതൊക്കെ അതൊരു പ്രോസസ്സാണെന്നേ, അതങ്ങനെ കടന്നു പോകും. അപ്പോഴേ പറഞ്ഞ് അധിക പ്രസംഗമായോ എന്നൊരു സംശയം ഉണ്ടെങ്കിലും ക്ഷമിക്കണം കേട്ടോ. എൻ്റെ മോർണിംഗും കഴിഞ്ഞു, സന്ധ്യാസമയത്ത് വിളക്ക് വരെ കാണിച്ചൊന്നുമില്ല ഞാൻ. അത് സന്ധ്യാസമയത്താണ് ഞാൻ ആ മൊത്തത്തിലുള്ള ആ ഒരു വ്യൂ എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സന്തോഷം എന്ന വിഷയമാണല്ലോ ഇട്ടത്. അപ്പോൾ എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളും ആയിട്ട് ഇരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന എപ്പോഴുണ്ട് കേട്ടോ. സന്തോഷങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തണം, നമ്മുടെ മുമ്പിലേക്ക് വരില്ല എന്ന് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്. അതുപോലെ തന്നെ കാരണവന്മാർ ഇങ്ങനെയും പറയും, നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ പ്രകൃതിയായിട്ട് ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ചിലപ്പോൾ കാടും മുള്ളും കല്ലും ഒക്കെ ഉണ്ടാവാം. ആ പാത വെട്ടി തെളിച്ച് പോവേണ്ട കടമ നമ്മുടെയാന്ന് പറയും. അത് ശരിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാവട്ടെ, എനിക്കും പ്രചോദനമാവട്ടെ എന്ന ആ ഒരു എന്താ പറയുക ആശ്വസിപ്പിക്കലിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഉത്തേജനത്തിലൂടെ അല്ലെങ്കിൽ എനിക്കും ഉള്ള ഒരു ഉത്തേജനം
കിട്ടി എന്നുള്ള ഒരു വിശ്വാസത്തോടെ നമുക്ക് ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആണേ. പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്? അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.